അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്ത്യാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി നിശേഷീകൃതരക്തബീജദനുജേ. നിത്യേ നിസുംഭാപഹേ സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണിം സൽപ്രകരപരമാഹ്ലാദജനനിം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാവ്യഭംഗി ഉണരാ തവ കാലിലൊന്നു തൊടുവാൻ കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാല ചാർത്തിയണയൂ മമ മാലകന്നു കഴിയാൻ മാല ചാർത്തിയണയൂ അമ്മേ മാലകന്നു കഴിയാൻ മമ മാലകന്നു കഴിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം വ്യാസദേവരചിതം ഇതു വ്യസനജാലനാശം വ്യാസദേവചരിതം ഇതു വ്യസനജാലനാശം വ്യസനജാലനാശം അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വെക്കാമക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വെക്കാമക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. അമ്മയെ അറിയാ ആ ഉണ്മയിൽ അലിയാ. അമ്മയെ അറിയാ. അമ്മയെ അറിയാ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സദാ സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം പഞ്ചമസ്കന്ധം, അതിൽ 7-ാമത്തെ അധ്യായം ആരംഭിക്കുകയാണ് ഇന്ന്. പരാജിതരായ ദേവന്മാര് കൈലാസത്തിലേക്ക് പോയി എന്നുള്ള ഭാഗമാണ് നമ്മൾ ഇന്ന് അനുസ്മരിക്കുന്നത്. അങ്ങനെ 7-ാമത്തെ അധ്യായത്തിൽ ആദ്യത്തെ 12 ശ്ലോകങ്ങളെ ഇപ്പോൾ പാരായണം ചെയ്ത് ആ അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ഭക്ത്യാദരപൂർവം സമർപ്പിക്കുകയാണ്. അഥാ ശ്രീമദ്ദേവി ഭാഗവതം പഞ്ചമസ്കന്ധ സപ്തമോധ്യായ. വ്യാസ ഉവാച അസുരാൻ മഹിഷോ ദൃഷ്ട്വാ വിഷണ്ണമനസസ്തദാ ത്യക്ത്വാ തന്മാഹിഷം രൂപം ബഭൂവ മൃഗരാഡസൗ. കൃത്വാ നാദം മഹാഘോരം വിസ്താര്യ ച മഹാസടാം പപാത സുരസേനായാം ത്രാസയൻ നഖദർശനൈ. ഗരുഡം ച നഖാഘാതൈ കൃത്വാ രുധിരവിപ്ലുതം ജഘാന ച ഭുജേ വിഷ്ണും നഖാഘാതേന കേസരി. വാസുദേവോപി തം ദൃഷ്ട്വാ ചക്രമുദ്യമ്യ വേഗവാൻ ഹന്തുകാമോ ഹരി കാമമവാപാശുക്രുധാന്വിത. യാവദ്ധയരിപും വേഗാചക്രേണാഭിജഘാനതം താവൽ സോതിബലശൃംഗീ ശൃംഗാഭ്യാം ന്യഹനദ്ധരി.
വാസുദേവോ വിഷാണാഭ്യാം താഡിതോരസി വിഹ്വല പലായനപരോ വേഗാജ്ജഗാമ ഭുവനം നിജം ഗതം ദൃഷ്ട്വാ ഹരിം കാമം ശങ്കരോപി ഭയാന്വിത അവധ്യം പരം മത്വാ യയൗ കൈലാസപർവതം ബ്രഹ്മാപി ച നിജം ഗ്രാമത്വരിതപ്രയയൗ ഭയാത് മഖവാ വജ്രമാലംബ്യാതസ്ഥാവാജൗ മഹാബല വരുണ ശക്തിമാലംബ്യ ധൈര്യമാലംബ്യ സംസ്ഥിത യമോപി ദണ്ഡമാദായ യത്തസമരതൽപര തതോ യക്ഷാധിപകാമം ബഭൂവ രണതൽപര പാവക ശക്തിമാദായ തത്രാഭൂദ്യുദ്ധമാനസ നക്ഷത്രാധിപതി സൂര്യ സമവേതൗ സ്ഥിതാവുഭൗ വീക്ഷ്യ തം ദാനവശ്രേഷ്ഠം യുദ്ധായ കൃതനിശ്ചയൗ ഏതസ്മിന്നന്തരേ ക്രുദ്ധം ദൈത്യസൈന്യം സമഭ്യഗാൽ വിസൃജൻ ബാണജാലാനി ക്രൂരാഹി സദൃശാനി ച സർവത്ര ദേവീ നാമ സങ്കീർത്തനം ശ്രീമഹാദേവ്യൈ നമഃ. സദാ സർവത്ര ദേവീ നാമ സങ്കീർത്തനം ശ്രീമഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം പഞ്ചമസ്കന്ധം 7-ാമത്തെ അധ്യായത്തിൽ ആദ്യത്തെ 12 ശ്ലോകങ്ങളെ ഇപ്പോൾ ഭാഷാഗാനമായി പാടി അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ഭക്ത്യാദരപൂർവം സമർപ്പിക്കുകയാണ്. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. വ്യാസൻ പറഞ്ഞു, ദൈത്യരെല്ലാം വിഷാദിച്ചു നിൽക്കുമ്പോൾ മഹിഷാസുരൻ സിംഹത്തിൻ്റെ രൂപത്തെയും കൈക്കൊണ്ടുവല്ലോ. സടകുടഞ്ഞത്യുഗ്രത്തിൽ ഗർജിച്ചു മഹിഷാസുരൻ, കണ്ണുരുട്ടി കൂർത്ത നഖവുമായി പാഞ്ഞു. ഗരുഡനെ നഖം കൊണ്ടു മാന്തിക്കീറി ആ കേസരി, ഗരുഡവാഹനൻ തൻ്റെ കയ്യും തകർത്തു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. പരാക്രമം കണ്ടു വിഷ്ണു അവനു നേരെ തിരിഞ്ഞു, പരമമാം ചക്രായുധം കയ്യിലെടുത്തു. സിംഹത്തെ ചക്രത്താൽ ഹരി ആക്രമിച്ച സമയത്തോ, സിംഹം പോത്തായി കൊമ്പു കൊണ്ടു ആക്രമിച്ചല്ലോ. കൊമ്പു കൊണ്ടുള്ള ആക്രമണം കണ്ടു വിഷ്ണു ഭയപ്പെട്ടു, തൻ്റെ ലോകമായ വൈകുണ്ഠത്തിലേക്കു പോയി. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ഹരി പോയതു കണ്ടപ്പോൾ സംഭ്രാന്തനായി ഹരൻ താനും
തൻ്റെ ലോകമായ കൈലാസത്തിലേക്കു ഭയപ്പെട്ട ബ്രഹ്മൻ താനും തിരിച്ചുപോയി. ഇന്ദ്രൻ മാത്രം ഭയമൊട്ടുമില്ലാതെ താൻ വജ്രധാരിയായി. വരുണനോ വേലുമേന്തി സധൈര്യം അവിടെ നിന്നു. കാലനോ നൽദണ്ഡുമേന്തി അചഞ്ചലനായി. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. യക്ഷാധിപൻ കുബേരനും യുദ്ധത്തിനായി തയ്യാറായി. അഗ്നിയോ വേലും ധരിച്ചങ്ങവിടെ നിന്നു. നക്ഷത്രാധിപതി ചന്ദ്രൻ, അതുപോലെ സൂര്യദേവൻ ദാനവനെ എതിരിടാൻ കാത്തുനിൽപ്പായി. ഇതിനിടെ ദാനവന്മാർ അത്യധികം കോപത്തോടെ സർപ്പതുല്യമാം അസ്ത്രങ്ങൾ തൊടുത്തുവിട്ടു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, മായേ ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സദാ സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുകയൻ്റെ നാവിലനിശം, വാക്കായി സുഗീതങ്ങളായി ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. ദേവി നിന്നുടെ പാദയുഗ്മമതിലായി വീഴുന്നു ജ്ഞാനംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജ ഇന്ന് 448-ാമത്തെ ദിവസം. വ്യക്തിപരമായ ചില തിരക്കുകൾ വന്നുപെട്ടതുകൊണ്ട് ഇന്ന് ഈ സമയത്താണ് ഇത് അപ്ലോഡ് ചെയ്യാൻ സാധിച്ചത്. എങ്കിലും ഇന്ന് തന്നെ അയക്കാൻ, കർക്കിടക അവസാന ദിവസം തന്നെ അയക്കാൻ പൊന്നുഗുരുവായൂരപ്പൻ്റെ കാരുണ്യം കൊണ്ട് സാധിച്ചിരിക്കുന്നു. നാളെ ചിങ്ങം 1-ാം തീയതിയാണ്. നാളെ രാവിലെ 7 മുതൽ വൈകുന്നേരം 4 മണി വരെ
നാരായണീയ ഏകാഹം നടക്കുന്നു. എറണാകുളം പാലാരിവട്ടം രാജരാജേശ്വരി ക്ഷേത്രത്തിൽ വെച്ചാണ് അഖില ഭാരത നാരായണീയ പ്രചാര സഭയുടെ നേതൃത്വത്തിൽ സംഗീത പൂജയായി ഈ ചടങ്ങ്, ഈ സത്സംഗം സംഘടിപ്പിച്ചിട്ടുള്ളത്. കാലത്തെ 7 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ. എറണാകുളം പ്രദേശത്തുള്ള ആളുകൾ പറ്റുമെങ്കിൽ അവിടേക്ക് വന്നാൽ സന്തോഷം. ഇവിടെ ഇന്ന് പഞ്ചമസ്കന്ധം 7-ാമത്തെ അധ്യായത്തിൽ ആദ്യത്തെ 12 ശ്ലോകങ്ങളെയാണ് വിചാരം ചെയ്യുന്നത്. അതാണ് പാരായണം ചെയ്തത്, ഭാഷാഗാനമായി പാടിയത്. വേദവ്യാസൻ ജനമേജയ മഹാരാജാവിനോട് പറയുന്നു, അസുരാൻ മഹിഷോ ദൃഷ്ട്വാ വിഷണ്ണ മനസസ്തദാ ത്യക്ത്വാ തന്മാഹിഷം രൂപം ബഭൂവ മൃഗരാഡസൗ. അസുരന്മാർ മുഴുവൻ വിഷമിച്ചിരുന്നു. കാരണം എന്താ? ദേവന്മാരെ പോലും ഭയപ്പെടുത്തുന്ന തരത്തിൽ അസുരൻ ഗർജിച്ചപ്പോൾ ഭഗവാൻ തൻ്റെ ആ പാഞ്ചജന്യം കൊണ്ട് ആ ഖരസ്വരത്തെ മൃദുപ്പെടുത്തുന്ന തരത്തിൽ, മയപ്പെടുത്തുന്ന തരത്തിൽ തൻ്റെ നാദബ്രഹ്മം പാഞ്ചജന്യം മുഴക്കി. അത് കേട്ട് ദാനവന്മാർ പേടിച്ചു. ഈ സമയത്ത് എന്ന് പറഞ്ഞാണ് നമ്മൾ ഇന്നലെ ഈ അമ്മയെ അറിയാൻ എന്ന യജ്ഞം സമർപ്പിച്ചത്. ഇന്ന് പറയുകയാണ് ഈ ആദ്യത്തെ ശ്ലോകത്തിൽ, അസുരന്മാരൊക്കെ വിഷണ്ണ മനസ്സരായി തീർന്നത് കണ്ടിട്ട് മഹിഷാസുരൻ തൻ്റെ തെക്വാ തൻ മാഹിഷം രൂപം, തൻ്റെ പോത്തിൻ്റെ രൂപത്തിലുള്ള മഹിഷരൂപത്തെ ഉപേക്ഷിച്ചിട്ട് ബഭൂവ മൃഗരാഡസോ, മൃഗരാഡ് എന്ന് വെച്ചാൽ സിംഹം, സിംഹത്തിൻ്റെ രൂപം എടുത്തു. കൃത്വാനാദം മഹാഘോരം വിസ്താര്യ ച മഹാസടാം പപാത സുരസേനായാം ത്രാസയൻ നഖദർശനെ. തൻ്റെ വമ്പിച്ച ആ സട കുടഞ്ഞുകൊണ്ട് അതിഭയങ്കരമായി ഗർജിച്ച് കണ്ണുരുട്ടി, അതേപോലെ തന്നെ കൂർത്ത നഖങ്ങൾ പുറമേക്ക് ഇങ്ങനെ കാണാവുന്ന തരത്തിൽ തെളിച്ച് കാട്ടിയിട്ട് ദേവസൈന്യങ്ങൾക്കിടയിലേക്ക് ചാടി വീണു. ഗരുഡം ച നഖാഘാതൈ കൃത്വാ രുധിരവിപ്ലുതം. ഗരുഡനെ മാന്തിക്കീറി രക്തത്തിൽ കുളിപ്പിച്ചു. രുധിരവിപ്ലവം. ജഘാനജ ഭുജേ വിഷ്ണും നഖാഘാതേന കേസരി. അതേപോലെ തന്നെ ഗരുഡവാഹനനായിരിക്കുന്ന വിഷ്ണുവിനെയും ആ കേസരി, ആ സിംഹം കൈകൾ മാന്തിപ്പൊളിച്ചു. വാസുദേവോപി തം ദൃഷ്ട്വാ ചക്രമുദ്യമ്യ വേഗവാൻ ഹന്തുകാമോ ഹരി കാമം അവാപാതു ക്രുധാന്വിത. അവന്റെ പരാക്രമം കണ്ടപ്പോ വിഷ്ണു വേഗം ചക്രായുധം കയ്യിലെടുത്തുകൊണ്ട് അവനെ ഇല്ലാതെയാക്കണം എന്നാഗ്രഹിച്ചുകൊണ്ട് കുപിതനായി അവന്റെ നേർക്ക് പാഞ്ഞെടുത്തു എന്ന് പറയുന്നു. ഹന്തുകാമോ ഹരികാമോ അവാപാതു ക്രുധാന്യുത. യാവത് ധയരിപും വേഗാ ചക്രേണാഭിജഘാനതം താവൽ സോതിബല ശൃംഗി ശൃംഗാഭ്യാം ന്യഹനധരി. സിംഹത്തെ ചക്രം കൊണ്ട് ആഞ്ഞു പ്രഹരിച്ച സമയത്ത് അവൻ വീണ്ടും മഹിഷമായി തീർന്ന് കൊമ്പുകൾ കൊണ്ട് ഭഗവാനെ, ആ ഹരിയെ ആക്രമിച്ചു. ഈ സമയത്ത് വാസുദേവോ വിഷാണാഭ്യാം താടിതോരസി വിഹ്വല. കൊമ്പുകൾ കൊണ്ട് മാറിൽ പ്രഹരമേറ്റ വിഷ്ണു ഭയവിഹ്വലനായിപ്പോയി എന്നാണ്. വേഗം പലായന പരോ വേഗാൻ ജഗാമ ഭുവനം നിജം. തൻ്റെ നിജ ലോകത്തിലേക്ക്, തൻ്റെ വൈകുണ്ഠത്തിലേക്ക്, സ്വധാമത്തിലേക്ക് ഹരി തിരിച്ചുപോയി എന്ന് പറയുന്നു. ഗതം ദൃഷ്ട്വാ ഹരിം കാമം ശങ്കരോപി ഭയാന്വിത. അവിടെ ഹരി പോയത് കണ്ടപ്പോ ശങ്കരനും സാക്ഷാൽ മഹാദേവനും പേടിച്ചു. അദ്ദേഹം അസുരനെ വധിക്കാൻ സാധ്യമല്ല എന്ന് വിചാരിച്ചിട്ട് അവധ്യം പരം മത്വാ യയൗ കൈലാസപർവ്വതം. ഹരി വൈകുണ്ഠത്തിലേക്ക് പോയി, മഹാദേവൻ കൈലാസത്തിലേക്കും തൻ്റെ ലോകത്തിലേക്കും പോയി. ബ്രഹ്മാപിച്ച നിജം ധാമ ത്വരിത പ്രയോഭയാൽ. ബ്രഹ്മാവും അതെ തൻ്റെ ആസ്ഥാനത്തേക്ക് വേഗം തിരിച്ചുപോയി, സത്യലോകത്തിലേക്ക് പോയി.
എന്നാൽ മഖവ വജ്രമാലംബ്യ തസ്ഥാവാചൗ മഹാബല. മഖവാൻ എന്ന് വെച്ചാൽ സാക്ഷാൽ ദേവേന്ദ്രൻ. മഹാബലശാലിയായിരിക്കുന്ന ദേവേന്ദ്രൻ വജ്രായുധമെടുത്തുകൊണ്ട് പോർക്കളത്തിൽ തന്നെ നിന്നു. വരുണ ശക്തിമാലംബ്യ ധൈര്യമാലംബ്യ സംസ്ഥിത. വരുണൻ ശക്തി വേലും കൈ പിടിച്ചുകൊണ്ട് സധൈര്യം അവിടെ തന്നെ നിന്നു. യമോപി ദണ്ഡമാതായ യത്ത സമരതൽപര. ആ യുദ്ധത്തിൽ താല്പര്യമുള്ളവനെ പോലെ അവിടെ കാലൻ, ആ യമധർമ്മൻ ദണ്ഡുമെടുത്തും കൊണ്ട് നിൽക്കുന്നു. തതോ യക്ഷാധിപകാമം ബഭൂവരണ തൽപര. യക്ഷാധിപനും കുബേരനും സമരത്തിന് തയ്യാറായിക്കൊണ്ട് നിന്നു. പാവക ശക്തിമാതായ തത്രാഭ്യുദ്ധമാനസ. യുദ്ധം ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ട് അഗ്നിയും നിശ്ചയദാർഢ്യത്തോടുകൂടി വേലും കയ്യിലെടുത്തുകൊണ്ട് നിന്നു. നക്ഷത്രാധിപതി സൂര്യ സമവേതൗ സ്ഥിതാവുഭൗ വീക്ഷ്യതം ദാനവശ്രേഷ്ഠം യുദ്ധായ കൃതനിശ്ചയവും. ചന്ദ്രനും സൂര്യനും, നക്ഷത്രാധിപതി ചന്ദ്രൻ, സൂര്യൻ രണ്ടുപേരും സമവേതവും സ്ഥിതാവുഭവും, അവര് രണ്ടുപേരും യുദ്ധം ചെയ്യാനുള്ള നിശ്ചയത്തോടുകൂടി വന്ന് അവിടെ തയ്യാറായി നിൽക്കുന്നു. ഏതസ്മിൻ അന്തരേ ക്രുദ്ധം ദൈത്യസൈന്യം സമഭ്യകാൽ വിസൃജൻ ബാണജാലാനി ക്രൂരാഹി സദൃശാനി ച. ക്രൂരന്മാരായ അഹി എന്ന് വെച്ചാൽ പാമ്പ്. അപ്പൊ വിഷപ്പാമ്പുകൾക്ക് തുല്യമായ, ഉഗ്രവിഷമുള്ള സർപ്പതുല്യമായിരിക്കുന്ന ബാണങ്ങൾ. ഏതസ്മിൻ അന്തരേ ക്രുദ്ധം ദൈത്യസേനം സമഭ്യകാൽ. ദേഷ്യപ്പെട്ടിട്ട് ദൈത്യസൈന്യം ദേവന്മാരുടെ സൈന്യത്തിന് നേരെ ഇത്തരത്തിലുള്ള അമ്പുകൾ വർഷിക്കാൻ തുടങ്ങി. എന്താ അതിന്റെ പ്രത്യേകത? അവിടെ ക്രൂരാഹി സദൃശാനി ച, ക്രൂരന്മാരായിരിക്കുന്ന ആ അതിഭയങ്കരന്മാരായിരിക്കുന്ന ദാനവപ്പട ബാണങ്ങൾ, സർപ്പത്തിനു തുല്യമായിട്ടുള്ള ബാണങ്ങൾ ദേവന്മാർക്ക് നേരെ അയച്ചു എന്ന് പറയുന്ന ആ 12ാമത്തെ ശ്ലോകത്തോടുകൂടി നമ്മൾ ഇന്ന് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല. ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം. സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ
ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ, കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി ജയ ജഗദീശ്വരിയേ, ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണ നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തു തേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാഃ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാഃ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യ സമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.